ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കണ്ട പോലെ തന്നെ ഐഫോണിൻ്റെ 13 Pro ആണ് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്നാണ് എനിക്ക് ഡെലിവറി കിട്ടിയത്. ഞാൻ ഐസ്റ്റൈലിൽ നിന്നാണ് വാങ്ങിച്ചത്. ഐഫോൺ 13 Pro ആണ് വാങ്ങിച്ചത്. ഇതാണ് നമ്മുടെ സെറ്റ്. ഞാൻ 128 GB ആണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഐഫോൺ 13 Pro അൺബോക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഐഫോൺ 13 Pro. ഇത് 128 GB ആണ്. ഇങ്ങനെ ഒരു ബോക്സിലാണ് വരുന്നത്. ഇത് പൂർണ്ണമായിട്ടും പ്ലാസ്റ്റിക് ഇല്ലാത്ത രീതിയിലാണ് അവർ പാക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പേപ്പറിൽ സീൽ ചെയ്തിരിക്കുന്നത്, ഇവിടെയും പേപ്പറിൽ സീൽ ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്താലോ? അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാണ്. നമ്മൾ ഈ പേപ്പർ സ്ലിപ്പ് പതുക്കിനെ കീറുന്നു. മേലെ അതുപോലെ സ്ലിപ്പുണ്ട്. ഇങ്ങനെ കീറി ഇങ്ങനെ രണ്ട് പേപ്പറിൻ്റെ സ്ലിപ്പിലാണ് ഇവർ ഇത് ലോക്ക് ചെയ്തിരിക്കുന്നത്, ഈ കേസ് പാക്കറ്റ്. അപ്പോൾ നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യാം. ബോക്സിൻ്റെ എന്തെല്ലാം ഉള്ളതെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, വാവ്, ഇതാണ് നമ്മുടെ ഐഫോൺ 13 Pro. ഫോണിൻ്റെ അകത്തുണ്ട്. ഇതാണ് ഫോണ്. നമുക്ക് ഫോൺ ഇങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ ചാർജിങ് കേബിൾ അതിനൊപ്പം കിട്ടിയിട്ടുണ്ട്. ഇതാണ് ചാർജിങ് കേബിൾ. അഡാപ്റ്റർ ഉണ്ടാവത്തില്ല, ഇതാണ് ചാർജിങ് കേബിൾ കിട്ടിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ സിം ഇഞ്ചക്ടർ ഉണ്ടാവും. പിന്നെ അതിൻ്റെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ്. പിന്നെ ഇപ്പോൾ അതുപോലെ തന്നെ ആപ്പിളിൻ്റെ ലോഗോയും വന്നിട്ടുണ്ട്. നേരത്തെ പോലെ നമുക്ക് രണ്ട് ആപ്പിളിൻ്റെ ലോഗോ വരുന്നില്ല, ഒരു ലോഗോ മാത്രമാണ് ഇപ്പോൾ വരുന്നത്. ഐഫോൺ 13 Pro നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്ലിപ്പ് അഴിച്ചെടുക്കാം. ഇതിൻ്റെ മേലെ കവർ ചെയ്തിരിക്കുന്ന പേപ്പറും കൊണ്ടിട്ടുള്ള ഒരു സ്ലിപ്പാണ്. അത് നമ്മൾ അടിച്ചെടുക്കുന്നു. ഇതാണ് ഫോണ്. ഇതിൻ്റെ സൈഡിലും ഇതാണ് ആപ്പിൾ 13 Pro ഐഫോൺ. ഐഫോണിന്റെ അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ ആൻഡ് പ്രസ് ദ ബെൽ ഐക്കൺ ടു ഗെറ്റ് ദ നോട്ടിഫിക്കേഷൻസ്. താങ്ക് യു ഫോർ വാച്ചിങ്.